സ്റ്റോറീസ് ഓഫ് ദി ഷോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കൊല്ലത്തിൻ്റെ സ്വന്തം മൺട്രോ ഐലൻഡിലാണ്. കൊല്ലത്തിൻ്റെ പടിഞ്ഞാറൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മൺട്രോ തുരുത്തിൻ്റെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത് കണ്ടൽക്കാട് നിറഞ്ഞ ധാരാളം ചെറിയ തുരുത്തുകളും അതിനിടയിലൂടെയുള്ള യാത്രകളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നിരവധി പേർ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രധാന ടൂറിസം സ്പോട്ട് കൂടിയാണ് മൺട്രോ തുരുത്ത്. കുറഞ്ഞ ചെലവിൽ ഒരുപാട് കാഴ്ചകൾ കണ്ട് മടങ്ങാം എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് മൺട്രോ തുരുത്തിന്. നമുക്ക് മൺട്രോ തുരുത്തിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രാമാർഗ്ഗം എന്ന് പറയുന്നത് ഇതുപോലുള്ള വഞ്ചികളും ചെറിയ കൊട്ടവഞ്ചികളുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മണിക്കൂറിന് 500 രൂപയാണ് ഈടാക്കുന്നത്. നമ്മൾ ഒരാൾ കയറിയാൽ 500 രൂപയേ ഉള്ളൂ, നമ്മൾ 7 പേര് കയറിയാൽ 500 രൂപയേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം കൂട്ടായിട്ടോ ഫ്രണ്ട്സുമായിട്ടോ ഫാമിലിയായിട്ടോ ഒക്കെ വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഒരാൾ മാത്രം വന്നാൽ 500 രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഞാൻ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത് ദാണ്ടി കാണുന്ന കൊട്ടവഞ്ചിയാണ്. മണിക്കൂറിന് 500 രൂപ. എന്നെ കൊണ്ടുപോകുന്നത് ദാണ്ടി നിൽക്കുന്ന ഉത്തമൻ ചേട്ടനും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയുള്ളൊരു കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ചെറിയൊരു പേടി എനിക്കുണ്ട്. അങ്ങനെ നമ്മുടെ കൊട്ടവഞ്ചിയിൽ യാത്ര ആരംഭിച്ചു. തുടക്കത്തിൽ എനിക്ക് ക്യാമറ കുറച്ച് ബാലൻസ് ചെയ്യാൻ പാടുണ്ടായിരുന്നു. കാരണം കൊട്ടവഞ്ചി ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കറങ്ങുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റ് ഫോക്കസ് ചെയ്യാൻ പറ്റി ക്യാമറ എടുത്തിട്ട്. ഞാനിവിടെ എത്തിയത് ഏകദേശം ഒരു 3 മണിയോട് അടുപ്പിച്ചാണ് കേട്ടോ. ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക, ഒന്നുകിൽ അതിരാവിലെ വരിക, ഒരു 6 മണിക്ക് വന്നിട്ട് ഒരു 8 മണി വരെ യാത്ര ചെയ്യുക. അതല്ലെങ്കിൽ ഒരു വൈകിട്ട് 4 മണി തൊട്ട് ഒരു വൈകിട്ട് 6 മണി വരെ യാത്ര ചെയ്യുക. കാരണം വെയിലത്ത് യാത്ര ചെയ്യുക എന്നുള്ളത് ഭയങ്കര പാടാണ് ഇവിടെ. അങ്ങനെ നമ്മുടെ കൊട്ടവഞ്ചി ഇതാ ഒരു പാലത്തിനടിയിലൂടെ ഇറങ്ങാൻ പോവുകയാണ്. ഞാൻ വിചാരിച്ചെൻ്റെ തലയൊക്കെ ഇടിക്കുമെന്ന് കേട്ടോ, അത്ര താന്നിരിക്കുന്നൊരു പാലമാണ്. ആ പാലത്തിനടിയിലൂടെ യാത്ര ചെയ്ത് നമ്മൾ നേരെ ഇറങ്ങുന്നത് കണ്ടൽക്കാടിൻ്റെ അതിമനോഹരമായ കാഴ്ചയിലേക്കാണ്. നമ്മൾ സാധാരണ കാണുന്ന കണ്ടൽക്കാടൊക്കെ നല്ല ചെറിയ ഹൈറ്റ് കുറഞ്ഞ കണ്ടൽക്കാടാണ്. പക്ഷേ ഇവിടെ എനിക്ക് കാണാൻ സാധിച്ച നല്ല ഹൈറ്റിൽ നിൽക്കുന്ന കണ്ടൽക്കാടുകളാണ് കേട്ടോ. ഞാനിത് പറയാൻ കാരണം നമ്മുടെ തൊട്ടു മുമ്പത്തെ യാത്രയായ സാമ്പ്രാണിക്കൊടി യാത്രയിൽ നമ്മൾ 5 ഇനം കണ്ടൽക്കാടുകൾ ഏകദേശം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കണ്ട നല്ല ഹൈറ്റ് കുറഞ്ഞ കണ്ടൽക്കാടാണ്. പക്ഷേ അവിടെ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നല്ല ഹൈറ്റ് കൂടിയ കണ്ടൽക്കാട് കാണാൻ സാധിക്കുന്നത്. മൺട്രോ തുരുത്ത്, ഈ പേര് കേൾക്കുമ്പോൾ നമുക്കൊന്ന് ആലോചിക്കും, നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഇങ്ങനെ ഒരു പേര് കിട്ടി. 1800 കാലഘട്ടത്തിൽ ഈ ഭാഗങ്ങൾ മുഴുവൻ വെള്ളത്തിനടിയിലായിരുന്നു. അന്ന് തിരുവിതാംകൂർ ദിവാനായിരുന്ന മൺട്രോ ഇവിടുത്തെ ഈ വെള്ളമെല്ലാം ചാല് കീറി കളയാമെന്ന ബുദ്ധി ഉപദേശിക്കുകയും അത് ചെയ്യുകയും ചെയ്തു. അങ്ങനെ വെള്ളത്തിലടിയിലായ പ്രദേശങ്ങളെല്ലാം കരയായി മാറുകയും ചെയ്തു. അതിൽ പിന്നെ ഈ പ്രദേശം മൺട്രോ തുരുത്ത് എന്നറിയപ്പെട്ടു. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ഈ സ്പോട്ട് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും, ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന കണ്ടച്ചെടികൾ, അതും പല തരത്തിലുള്ളതും പല രീതിയിലുള്ളതും. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് വളരെ വളരെ ആഴം കുറഞ്ഞൊരു സ്ഥലമാണ്. ഈ തിങ്ങിക്കൂടി നിൽക്കുന്ന കണ്ടൽ ചെടികളുടെ ഇടയിലൂടെ യാത്ര ചെയ്യുന്ന ഈ യാത്രയെ മറ്റൊരു പേര് കൂടി അറിയപ്പെടും, കനാൽ ടൂറിസം. അതായത് കണ്ടൽ ചെടികളുടെ ഇടയിലൂടെയുള്ള ചെറിയ വഴിയിലൂടെ വഞ്ചിയിലൂടെയും കൊട്ടവഞ്ചിയിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതിന് പറയുന്ന പേര്. നമ്മുടെ യാത്രയിൽ നമ്മുടെ തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നല്ലാതെ മറ്റു ദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഒരുപാട് ഇവിടെ എത്തുന്നത്. അത് ഞാൻ യാത്രയ്ക്കായി ഇവിടെ എത്തിയപ്പോൾ തന്നെ കാണാൻ സാധിച്ചത് അങ്ങനെയാണ്. നമ്മളീ പോകുന്ന വഴിയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ ഇപ്പോൾ യാത്ര ചെയ്യുന്ന പോലുള്ള വഞ്ചികളും കൊട്ടവഞ്ചികളും മാത്രമേ ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം വെച്ചാൽ എൻജിൻ ഘടിപ്പിച്ച വള്ളങ്ങളൊന്നും ഇതുപോലെ ഇടതൂർന്ന് നിൽക്കുന്ന കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെ പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മൺട്രോ തുരുത്തിന് ഒരുപാട് പ്രത്യേകത കൂടിയുണ്ട്. കാരണം പല തുരുത്തുകൾ ഉൾപ്പെട്ട ഒരു പ്രദേശമാണ് മൺട്രോ തുരുത്ത്. ഈ തുരുത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ചിലയിടത്ത് മാത്രമേ ഈ പാലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതുപോലുള്ള ചെറിയ വള്ളങ്ങളും ചെറിയ ചെറിയ വഞ്ചികളുമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കൂടുതലായി ആൾക്കാരും ജീവിക്കാനായി ആശ്രയിക്കുന്നത് ടൂറിസത്തെ തന്നെയാണ്. ഇവിടെ ഒരുപാട് ഹോം സ്റ്റേകളുണ്ട്, വഞ്ചികളുണ്ട്, ഹൗസ് ബോട്ടിൻ്റെ ഒരു വലിയ ശൃംഖല തന്നെയുണ്ട്. പിന്നെ കള്ള് ഷാപ്പ്, അങ്ങനെയുള്ള നിരവധി, പിന്നെ ഈ വഞ്ചിയും കൊണ്ടുള്ള ടൂറിസ്റ്റുകളെയും കൊണ്ടുള്ള യാത്ര, അങ്ങനെ നിരവധി തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു ആൾക്കാരുണ്ട് ഇവിടെ. കാരണം ഇവിടുത്തെ ടൂറിസം അത്ര മനോഹരമാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കനാലുകളിലൂടെയുള്ള യാത്ര, പിന്നെ ഫുഡ്, പിന്നെ സ്കൂബ ഡൈവിങ് പോലുള്ള പുതിയ ടൂറിസത്തിൻ്റെ പുതിയ മേഖലകൾ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളെ ആകർഷിക്കുന്നത് ഇങ്ങോട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്കെത്തി, മറ്റൊരു തുരുത്തിൻ്റെ ഭാഗത്തേക്കെത്തി.
ഈ യാത്ര തുടങ്ങിയപ്പോഴേ ചേട്ടൻ എന്നോട് പറഞ്ഞതാണ്, കാരണം കുടിക്കാൻ വെള്ളം വല്ലതും വാങ്ങിച്ചു വെക്കാൻ നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ കേട്ടില്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം നല്ല വെയിലാണ് അടിക്കുന്നത്, നല്ല വെയിൽ. നോക്കിയേ, ഇപ്പോൾ നമ്മൾ വന്ന് കയറിയിരിക്കുന്നത് തുരുത്ത് കണ്ടാൽ തോന്നും വലിയ ഏതോ കാടിനുള്ളിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. കാരണം അത്ര നിബിഡമായ വനം പോലെ തോന്നി. ഇതുപോലെയുള്ള 10ൽ പരം കണ്ടൽ തുരുത്തുകളാണ് ഇവിടെ ഉള്ളത്. ഇതുപോലെയുള്ള ഇടതൂർന്ന് നിൽക്കുന്ന കണ്ടൽ ചെടികളുടെ ഇടയിലൂടെ നമുക്ക് ചെറിയ വള്ളങ്ങളിൽ മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കാരണം ഞാനിപ്പോൾ ഇത് പറയാൻ കാരണമെന്ന് പറഞ്ഞത്, നമുക്കിവിടെ എത്തുമ്പോൾ നമുക്കൊരു ഫാമിലിയായിട്ട് അല്ലെങ്കിൽ 10 പേരോ 12 പേരോ ഒക്കെ എറിയുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള വള്ളത്തിൽ യാത്ര ചെയ്യാം. അങ്ങനെയുള്ള വള്ളങ്ങളാവുമ്പോൾ ഇതുവഴിയുള്ള യാത്ര വളരെ വളരെ പാടായിരിക്കും. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇവിടെ വരുന്നവർ ദയവ് ചെയ്ത് ഈ പ്ലാസ്റ്റിക് ഇതിൻ്റെ ഇടയ്ക്ക് നിക്ഷേപിക്കാതിരിക്കുക. കാരണം ഇത്രയും മനോഹരമായ ഒരു പ്രദേശത്തെ നമ്മൾ എന്തിനാണ് വൃത്തികേടാക്കുന്നത്? കാരണം ഇപ്പോൾ തന്നെ എനിക്ക് കാണാൻ സാധിക്കും നിരവധി പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും എല്ലാം കൊണ്ട് ഈ കണ്ടൽക്കാടിൻ്റെ ഇടയ്ക്ക് എറിഞ്ഞിട്ട് പോവുക. അത് നല്ലൊരു ശീലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പ്രധാന പ്ലേസാണിത്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ പ്ലാസ്റ്റിക് നിക്ഷേപിച്ച് നമ്മളെന്തിനാണ് ഈ ഭംഗികൾ ഇല്ലാതാക്കുന്നത്? ഇത് തന്നെയാണ് നമ്മൾ സാമ്പ്രാണിക്കൊടിയിലും കണ്ടത്. നമ്മുടെ നാട്ടിലെ ടൂറിസത്തിന് തിരിച്ചടിയാവുന്ന ഒരു പ്രധാന കാര്യം തന്നെയാണ് ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയലും കാണുന്നിടത്തെല്ലാം ഈ പ്ലാസ്റ്റിക് എറിയുന്നതും എല്ലാം. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ ആദ്യം യാത്രയ്ക്കായി മൺട്രോ തുരുത്ത് തിരഞ്ഞെടുത്തപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ സാമ്പ്രാണിക്കൊടി പോലെ ചെറിയൊരു തുരുത്തായിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്ന് യാത്ര തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ മനസ്സിലായത് ഇതൊരു ഒന്നൊന്നര സംഭവമാണെന്ന്. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോകുന്തോറും ഞാൻ ആകെ വെയിൽ കൊണ്ട് ഒരു പരുവായി കേട്ടോ. തൊപ്പിയൊന്നും എടുത്തതുമില്ല, മൊത്തത്തിൽ വെയിൽ കൊണ്ട് കരിഞ്ഞു പോയ അവസ്ഥ. നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ആഴം കൂടിയ സ്ഥലമാണ്. ഈ അഷ്ടമുടി കായലിൻ്റെ ആ സൈഡിലോട്ടാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഈ മൺട്രോ തുരുത്തിന് പ്രധാന 2 ഏരിയകളാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ അഷ്ടമുടി കായലിൻ്റെ ആ സൈഡും, പിന്നെ കിഴക്കൻ സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ കല്ലടയാറിൻ്റെ എൻഡ് ഭാഗവും. നമ്മൾ കണ്ടൽക്കാടിനുള്ളിലെല്ലാം യാത്ര ചെയ്ത് നേരെ നമ്മൾ അഷ്ടമുടി കായലിൻ്റെ ആ ഒരു പാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നതെന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് റീൽസിലും ഷോർട്സിലും കല്യാണ ഫോട്ടോഷൂട്ടിലൊക്കെ കാണുന്ന ഒരു പ്രധാന മൺട്രോ തുരുത്തിൻ്റെ ഒരു ഭാഗമുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഇത് കണ്ടപ്പോൾ തന്നെ. അതെ, ആർച്ച് കണ്ടൽക്കാട്. സോഷ്യൽ മീഡിയ സ്ഥിരം ശ്രദ്ധിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് കാണാതിരിക്കാൻ വഴിയില്ല. കാരണം എല്ലാത്തിലും സ്ഥിരമായി വരുന്നൊരു സ്പോട്ടാണിത്. ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ ഒരു മെയിൻ എയിം പോയിന്റ് എന്ന് പറയുന്നതും ഇവിടെ തന്നെയാണ്. കണ്ടൽക്കാട് ആകൃതിയിൽ, അതും ഇത്രയും ഉയരത്തിൽ, അതിലൂടെയുള്ള യാത്ര ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതുവഴി നമ്മുടെ സ്വന്തം കൊട്ടവഞ്ചിയും കൊണ്ട് അതുവഴി ഇങ്ങനെ ക്രോസ് ചെയ്തു. നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു ചെറിയ ചെടിയായിട്ട് തോന്നുമെങ്കിലും നമ്മൾ അതിൻ്റെ അടുത്തെത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്തുമാത്രം ബലമുള്ള വേരുകളാണ് ഈ കണ്ടൽക്കാടിനുള്ളത്, അതിൻ്റെ ശക്തി എത്രയാണെന്നും. അതുപോലെ തന്നെ നിരവധി പ്രത്യേകതകളുള്ള ഒരു ചെടിയാണ് കണ്ടൽ ചെടി എന്നുള്ളത്. കാരണം കണ്ടൽ ചെടി ഏറ്റവും പ്യുവർ ഓക്സിജൻ പുറന്തള്ളുന്ന ഒരു സസ്യമാണ്. അങ്ങനെ ഞാനിങ്ങനെ കണ്ടൽ ചെടിയും കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഉത്തമൻ ചേട്ടൻ പറഞ്ഞ നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പോകാമെന്ന്. കാരണം പുള്ളി തുഴഞ്ഞൊരു പരുവായിട്ട് വന്നിരിക്കുകയല്ലേ, അത് എത്ര നേരം എന്ന് വെച്ചാൽ തുഴയുന്നേ. അപ്പോൾ ഞാനും വിചാരിച്ച് നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് പോകാം. ഞങ്ങൾ അവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു ഫാമിലി വള്ളത്തിൽ വരുന്നത് കണ്ടോ. ഇതുപോലെ തന്നെ നിരവധി ഫാമിലീസാണ് ഇവിടെ എത്തുന്നത്, അതും സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ. അതുപോലെ തന്നെ സ്കൂബ ഡൈവിങ് ഇഷ്ടമുള്ളവർക്ക് അവർക്ക് വേണ്ടി പ്രത്യേക സൗകര്യമുണ്ട്. അങ്ങനെ നിരവധി പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മൺട്രോ തുരുത്തിൽ ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ ഫ്രണ്ട്സായിട്ടോ ഫാമിലിയായിട്ടോ ഒക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്ത് കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. തന്നെയാണ് വരുന്നതെങ്കിൽ നമ്മൾ ഒരാൾക്ക് തന്നെ 500 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമ്മുടെ യാത്രയിലുണ്ടാവും. നമ്മൾ ഈ കാണുന്ന കണ്ടൽക്കാടിൻ്റെ വേരുകളുണ്ടല്ലോ, നല്ല ഇടതൂർന്ന് നിൽക്കുന്ന വേരുകൾ, ഇതിനിടയിലാണ് നമ്മുടെ മത്സ്യം അവയുടെ പ്രചരണത്തിനായി പ്രധാനമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ കണ്ടൽക്കാടിന് കണ്ടോ ഇതുപോലെ തന്നെ നിരവധി പ്രത്യേകതകളുണ്ട്.
പ്രകൃതിക്ക് ഇത്രയും അധികം സംഭാവനകൾ ചെയ്യുന്ന ഈ കണ്ടൽ ചെടിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്, പുതിയ തലമുറയ്ക്ക് വേണ്ടി. അങ്ങനെ നമ്മുടെ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കാരണം നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 3/4 മണിക്കൂറോളം യാത്ര ചെയ്ത് കഴിഞ്ഞു. നമുക്ക് 1 മണിക്കൂറാണ് ചേട്ടൻ നമ്മളെ കൊണ്ട് കറക്കി എല്ലായിടവും കാണിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേരളത്തിൻ്റെ ലക്ഷദ്വീപ് എന്ന് മൺട്രോത്തുരുത്തിനെ വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്. കാരണം നമ്മളിവിടെ വന്ന് തന്നെ അറിയണം ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ പ്രകൃതി ഭംഗിയെല്ലാം. അപ്പം നമുക്ക് മനസ്സിലാവും ആ പേര് അറിഞ്ഞിട്ടതാണെന്ന്. അങ്ങനെ നമ്മുടെ യാത്ര കരയോട് അടുപ്പിച്ചപ്പോൾ രണ്ട് ഹൈടെക് മീൻപിടുത്തക്കാരെ കണ്ട്. അവർക്ക് നല്ല 2 കരിമീൻ കിട്ടുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ഈ ചേട്ടൻ കൊട്ടവഞ്ചി നിർത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞു ഒരു കാര്യം കാണിച്ചു തരാമെന്ന്. ഞാൻ വിചാരിച്ചു എന്താണ് സംഭവം. അങ്ങനെ ചേട്ടൻ പറഞ്ഞു ഫുള്ളായിട്ട് കറക്കാമെന്ന്. അങ്ങനെ ചേട്ടൻ ഒരു കറക്കം കറക്കി. എൻ്റെ തല മുതൽ ഉടൽ വരെ മൊത്തം കറങ്ങി. ഞാൻ അപ്പോൾ തന്നെ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും വൈരാഗ്യം കൊണ്ടേ പറഞ്ഞു തീർക്കാം, ഇങ്ങനെ എന്നെ തല കറക്കല്ലെന്ന്. അങ്ങനെ ആ തലകറക്കം മാറുന്നതിന് മുന്നേ തന്നെ നമ്മുടെ യാത്ര അവസാനിപ്പിച്ച് നേരെ നമ്മൾ കരക്കടുപ്പിച്ച് നമ്മുടെ കൊട്ടവഞ്ചി. നമ്മുടെ ഈ യാത്രയിൽ ഈ ചേട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ ഞാൻ മാക്സിമം ഷെയർ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടിയും പാർക്ക് ചെയ്ത്, വണ്ടി എന്ന് പറഞ്ഞാൽ കൊട്ടവഞ്ചിയാണ് കേട്ടോ, കൊട്ടവഞ്ചിയും പാർക്ക് ചെയ്ത് നമ്മൾ നേരെ തിരിച്ച് നമ്മൾ ആദ്യം കണ്ട ആ സ്ഥലത്തേക്ക് നടന്നു. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ഒരു തവണയെങ്കിലും ഇവിടെ മൺട്രോത്തുരുത്തിലെത്തി കാഴ്ചകൾ ആസ്വദിക്കണം. ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ. കാഴ്ചകളൊന്നും തന്നെ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഗുഡ് ബൈ.